വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് അര്യൻപാറ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഇത് എൻട്രൻസിനടുത്തുള്ള ആട്യൻപാറ പുഴവന സംരക്ഷണ സമിതിയുടെ ഒരു വിപണന കേന്ദ്രമാണ്. ഇവിടെ നമുക്ക് കാട്ടുതേൻ, തേൻ നെല്ലിക്ക, പുൽത്തൈലം, മുളയരി, മൺപാത്രങ്ങൾ, അതുപോലെ തന്നെ മുളയുടെയും ചൂരലിൻ്റെയും പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളും കിട്ടും. അപ്പോൾ ഇതാണ് കടയുടെ ഉൾഭാഗം. അപ്പോൾ അവിടെ പലതരത്തിലുള്ള സാധനങ്ങൾ ഈ ഫോറസ്റ്റിൽ നിന്നും കിട്ടുന്ന മുളക് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഓരോ സാധനങ്ങൾ വെച്ചിട്ട് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളീ കാണുന്നത് മുളയുടെയും ചൂരലിൻ്റെയും പലതരത്തിലുള്ള കരകൗശല വസ്തുക്കളാണ്. തൊട്ടടുത്തൊരു കടയിൽ കല്ലുവാഴക്കുരുവും അതുപോലെ മറ്റു സാധനങ്ങൾ ഉപ്പിലിട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കടയിൽ കല്ലുവാഴയുടെ തൈയും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ ആട്യൻപാറ വെള്ളച്ചാട്ടത്തിൻ്റെ എൻട്രൻസിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നടവഴിയെല്ലാം ഇൻ്റർലോക്ക് ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിനടുത്ത് വലിയൊരു പാറക്കല്ലുണ്ട്. അതിൽ ഒരു ചിമ്പാൻസിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ തുടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇനി നമുക്ക് അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് വാട്ടർഫാൾസിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഉൾവശമാണ്. ഇവിടെ ചെയറുകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം. ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് വെള്ളച്ചാട്ടത്തിലും അതുപോലെ തന്നെ പുഴയിൽ ഇറങ്ങുന്നത് കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നത്, അതുപോലെ മദ്യം കൊണ്ടുവരുന്നതൊക്കെ കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെ കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. ഇത് ഇറങ്ങി ചെല്ലുന്നത് വെള്ളച്ചാട്ടത്തിനടുത്തേക്കാണ്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഇറങ്ങി വരുന്ന വഴിയാണ്. ഇതിൻ്റെ തൊട്ട് പിറകിലാണ് വാട്ടർഫാൾസ്. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പി വെച്ചിട്ട് ഇതിലൂടെ മണ്ണിച്ചെടികളൊക്കെ പടർത്തിയതായിരുന്നു. ഇപ്പോൾ അതൊക്കെ വാടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല തണലുണ്ട്. ഇവിടെ നടവഴിയുടെ സൈഡിലെല്ലാം പൂക്കൾ വെച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നവരെ ഒന്നുകൂടെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ബോർഡും കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയിട്ട് 22 പേരാണ് ഇവിടെ മരണപ്പെട്ടിട്ടുള്ളതെന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ പുഴയിൽ അധികം വെള്ളമൊന്നും ഇല്ലയെന്ന് നമുക്ക് തോന്നും. പക്ഷേ അടിയൊഴുക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിന് ചുറ്റുപാടും മലനിരകളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ മഴ പെയ്യുന്ന ടൈമിലും പെട്ടെന്ന് പുഴയിൽ വെള്ളം കൂടും. അപ്പോൾ അത് നമ്മൾ അറിയില്ല. അങ്ങനെയൊക്കെ അപകടങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ തന്നെ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം ഈ ബോർഡ് വെക്കുന്നത് നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് നമ്മൾ ഓർക്കുക. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളെല്ലാം ടൂറിസം വകുപ്പ് ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ഭംഗിയാക്കി ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പലരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അധികമൊന്നും വെള്ളമില്ല. പക്ഷേ എപ്പോഴാണ് കൂടുക എന്നൊന്നും പറയാൻ പറ്റില്ല.
ഇവിടുത്തെ പാറകളുടെ പ്രത്യേകത വർഷങ്ങളായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി ഓരോ കുഴികളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പുറത്തുനിന്ന് കാണുമ്പോൾ അങ്ങനെ അത്രയും ആഴം ഫീൽ ചെയ്യില്ല, പക്ഷെ അങ്ങോട്ട് ഇറങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇവിടെ ഒരു പാറയിൽ നിറയെ വെള്ള പൂമ്പാറ്റകൾ വന്നിരിക്കുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഒരുപാട് പൂന്തോട്ടങ്ങളുണ്ട്. അതായിരിക്കും ഇത്രയധികം പൂമ്പാറ്റകളെ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റിയത്. ആഭ്യന്തര ടൂറിസത്തിൽ വളരെ നല്ലൊരു സ്ഥാനമാണ് ഈ ആട്യൻപാറ വെള്ളച്ചാട്ടത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ കുടുംബത്തോടൊപ്പം ഇവിടെ കാഴ്ചകൾ ആസ്വദിക്കാൻ വരാറുണ്ട്. ഇതിനകത്ത് വള്ളിപ്പടർപ്പുകളൊക്കെ നിറയെ ഉണ്ടായിട്ടൊരു കാവ് പോലെയാണ് നമുക്ക് ഇത് കാണുമ്പോൾ തോന്നുന്നത്. പ്രളയത്തിന്റെ സമയത്ത് ഇവിടെ ആകെ വെള്ളം നിറഞ്ഞ് കുറെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ ഇപ്പുറത്തുള്ള കല്ലുകളൊക്കെ കണ്ട് മനസ്സിലാവും ആകെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചു കാലം ഇവിടെ അടച്ചിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ അടുത്താണ് ഇവിടെ തുറന്നിട്ടുള്ളത്. ഇതിനപ്പുറത്തേക്ക് പോകാൻ പ്രത്യേകിച്ച് അങ്ങനെ വഴിയൊന്നുമില്ല. ഈ കാണുന്ന പാറകൾക്ക് മുകളിലൂടെയൊക്കെ നമ്മൾ വഴി ഉണ്ടാക്കി പോകണം. വേനൽക്കാലം അടുത്തതോടുകൂടി പുഴയിലൊക്കെ വെള്ളം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ മഴക്കാലം ആകുമ്പോൾ നന്നായിട്ട് ഇവിടെ വെള്ളം പൊങ്ങാറുണ്ട്. ഇപ്പം ഞങ്ങൾ ഈ ഇരിക്കുന്ന ഇത്രയും ഹൈറ്റിലൊക്കെയാണ് ഇവിടെ വെള്ളം പോവാറുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ 2018-19 വർഷങ്ങളിൽ ഉണ്ടായ വെള്ളപ്പൊക്കം ഇവിടെ നന്നായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ കല്ലുകൾ പാറക്കെട്ടുകളൊക്കെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ഒരു ഡിസോർഡറായി കിടക്കുന്നത് തന്നെ ആ പ്രളയത്തിൻ്റെ ടൈമിലാണെന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞത്. ഈ കാണുന്ന സാഹസ പ്രകടനങ്ങൾ നിങ്ങൾ ഒരിക്കലും അനുകരിക്കരുത്. കാരണം ഇവിടുത്തെ ഉല്ലാസത്തേക്കാൾ വലുതാണല്ലോ നമുക്ക് നമ്മുടെ ജീവിതം. ഇതുപോലെ നിങ്ങൾ സ്ലൈഡ് ചെയ്യുന്ന സമയത്ത് തല പാറയിൽ ചെന്നിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതാണ് ആട്യൻപാറ വെള്ളച്ചാട്ടം. അപ്പോൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം അതുപോലെയുള്ളതൊക്കെ കണ്ടിട്ട് ആ ഒരു എക്സ്പെക്റ്റേഷൻ കൂടി ഇങ്ങോട്ട് വരരുത്. കാരണം ഇത്രയേ ഉള്ളൂ. പക്ഷേ സംഭവം നല്ല ഭംഗിയാണ് കാണാൻ. ആളുകൾ ഒരുപാട് വരുന്നു തുടങ്ങിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ ഈ കാര്യത്തിൽ ഇതുവരെ 22ഓളം പേരാണ് മുങ്ങി താണിട്ടുള്ളത്. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ശാന്ത സ്വഭാവമായിട്ടാണ് തോന്നുന്നതെങ്കിലും നമ്മുടെ ശ്രദ്ധയൊന്ന് മാറിയാൽ നമുക്ക് നീന്താൻ അറിയാമെങ്കിൽ കൂടി നമ്മൾ മരണത്തിൻ്റെ കയത്തിലേക്ക് മുങ്ങിത്താണിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഒരിക്കലും വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കരുത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഇതുപോലത്തെ മലകളാണ് ഇതിനടുത്തൊക്കെ. വലിയ വലിയ പാറക്കെട്ടുകൾ പോലത്തെ മലകൾ. വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൈഡിൽ മുകളിൽ നിന്നുള്ള വ്യൂ ആണിത്. എത്രയൊക്കെ മുന്നറിയിപ്പ് ബോർഡുകൾ ഇവിടെ ഉണ്ടെങ്കിലും ആളുകൾ അതൊന്നും വകവയ്ക്കാതെ വെള്ളത്തിലേക്ക് ഇറങ്ങി നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ മരണസംഖ്യ കൂടാനുള്ള ഒരു പ്രധാന കാരണവും. തൻ്റെ വന്യമായ സൗന്ദര്യം കൊണ്ട് ആളുകളെ തന്നിലേക്ക് ആകർഷിക്കാനുള്ളൊരു കഴിവും ഈ വെള്ളച്ചാട്ടത്തിനുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൈഡിലുള്ള മുകൾ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ നല്ല തണലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആളുകൾക്ക് ഇരിക്കാനും വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഊഞ്ഞാലുണ്ട്. പിന്നെ ഇവിടെ നിന്നിട്ട് താഴത്തേക്ക് നമുക്ക് കാണുകയും ചെയ്യും. അപ്പോൾ ഇതാണ് കല്ലുവാഴയുടെ ചെടി. ഇതിൻ്റെ കുരുവാണ് നമ്മൾ നേരത്തെ കടയിൽ വെച്ചിട്ട് കണ്ടത്. അതുപോലെ തന്നെ ഇവിടെ നല്ല ഗാർഡനും ഉണ്ട്. നല്ല രീതിയിൽ പലതരത്തിലുള്ള ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് നോക്കാനൊക്കെ ആയിട്ട് ആളുകളും ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരത്തെ സ്റ്റെപ്പ് ഇറങ്ങി പോയ അതിലൂടെ തന്നെ കയറി ഇവിടെ എത്തിയിരിക്കുകയാണ്. നമുക്ക് പുറത്തോട്ട് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഇനി ഇവിടെ ഒരു ജലവൈദ്യുത പദ്ധതി കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് പോയി കാണണം. അപ്പോൾ ഈ റോഡാണ് അങ്ങോട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, നമുക്ക് അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആട്യൻപാറ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് അതിനകത്തൊന്ന് പോയി നോക്കാം. ഇതിനകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഏരിയയിൽ മാത്രം നമുക്ക് നിൽക്കാം. ഈ വിൻഡോയിലൂടെ ഇതിനകത്തേക്ക് നോക്കാം, അത്രേ പറ്റുള്ളൂ. ഈ മലയുടെ മുകളിൽ വെള്ളം സ്റ്റോർ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഈ കാണുന്ന പൈപ്പിലൂടെ വെള്ളം കൊണ്ടുവന്ന് ഇതിനകത്ത്, അപ്പോൾ ഇതാണ് ഈ ബിൽഡിങ്ങിനകത്തുള്ള മെഷീൻസ് ആണത് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വെള്ളം എത്തിച്ചിട്ടാണ് ഇവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതുപോലത്തെ 3 ജനറേറ്ററുകളാണ് ഇതിനകത്ത് ഉള്ളത്. അനേകം പേരുടെ സ്വപ്നങ്ങൾ കവർന്നെടുത്ത 2 പ്രളയങ്ങളായിരുന്നു കഴിഞ്ഞ 2 വർഷങ്ങളിൽ ഇവിടെ നമുക്ക് അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ആ പ്രളയത്തിൽ നഷ്ടമായതാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗം. അതുപോലെ തന്നെ ഈ റോഡിൻ്റെ സൈഡ് ഭാഗങ്ങളും പ്രളയത്തിൽ നഷ്ടമായതാണ്. ഈ ജലവൈദ്യുത പദ്ധതിയുടെ നേരെ ഓപ്പോസിറ്റ് ഒരു ചെറിയൊരു പാർക്ക് ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയതാണ് ഇതും കൂടെ. അപ്പോൾ നമ്മൾ ആട്യൻപാറയിൽ നിന്ന് ഇപ്പോൾ പോന്നിരിക്കുകയാണ്. ആ പുഴയുടെ മറ്റൊരു ഭാഗമാണിത്. അപ്പോൾ ഇവിടെ കുറച്ച് കുട്ടികൾ മീൻ പിടിക്കുന്നത് കണ്ടപ്പം വെറുതെ ഒന്ന് കാണാൻ വേണ്ടി നിർത്തിയതായിരുന്നു. അപ്പോൾ അവർക്ക് കുറേ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് തന്നതായിരുന്നു. പ്രളയത്തിൻ്റെ സമയത്ത് ഇവിടെയും നിറയെ വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തകർന്നൊരു വീടിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ആട്യൻപാറയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണുമ്പോഴേക്കും ബൈ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത ബെൽ ബട്ടണോടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.